എല്ലാവർക്കും ആരംഭിക്കുന്ന മറ്റൊരു ബ്ലോഗിലേക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ അൺബോക്സ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നെറ്റ് വീഡിയോകളോടാണ് കഴിഞ്ഞു. ആദ്യമായി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങുന്ന വിലക്കുകൾ കൂടി വരുന്നത് ഞാൻ ബ്ലോഗിന് വ്യത്യസ്തമായിട്ടുള്ള അപ്പോൾ തന്നെ മോട്ടിവേഷനായി. അപ്പോൾ നമുക്ക് നെറ്റ് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് കിട്ടിയിട്ടുണ്ട്. അൺബോക്സ് ഇതാണ് മൈക്ക്. അപ്പോൾ ഗൈസ് ഞാനിത് ഫോണിൽ കുത്തി നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇത് ഫോണിൽ വർക്ക് ആവണില്ല. അതിനായിട്ട് നിങ്ങളൊരു ആപ്പ് ഉപയോഗിക്കണം. ആ ആപ്പിൻ്റെ പേര് ഓപ്പൺ ക്യാമറ എന്നാണ്. ആ ആപ്പ് ഞാൻ ഉപയോഗിച്ച് കാട്ടിത്തരാം ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ ആപ്പ് ഓപ്പൺ ആക്കി സെറ്റിങ്സ് എന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാട്ടുക. അതിൽ നിങ്ങൾ വീഡിയോ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൽ നിങ്ങൾ അടിയിലേക്ക് പോകുമ്പോൾ ഓഡിയോ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അത് ഓപ്ഷൻ കാണുന്നതായിരിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനുള്ളൂ. പിന്നെ നിങ്ങൾ ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൈക്ക് ഓട്ടോമാറ്റിക്കലി വർക്ക് ആവുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ഗൈസ്, യു ഓൺ ദ നെക്സ്റ്റ് വീഡിയോ. പിന്നെ ഗൈസ് ഇത് നമുക്കിവിടെ വെക്കാൻ പറ്റും കേട്ടോ, ഞാൻ കാട്ടിത്തരാം. ഇത് ഇവിടുന്ന് ഇങ്ങനെ പൊക്കാൻ പറ്റും, കണ്ടില്ലേ ഗൈസ്? എന്നിട്ട് ഇവിടെ വെച്ച് സംസാരിക്കാനും കഴിയും കേട്ടോ ഗൈസ്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം. സി യു, പീസ്.